ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവരും സുഖമായിരിക്കും വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങള് ഭയങ്കര എക്സൈറ്റഡ് ആണ് കുഞ്ഞുട്ടാ. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ലവ് ലേക്കിലേക്ക് പോവാണ്. ഞങ്ങൾ ലവ് ലേക്കിൽ പോവാണ്. പക്ഷെ ലവ് ലേക്കിലേക്ക് ഞങ്ങൾ വെറുതെ പോവല്ല, ഞങ്ങൾ ക്യാമ്പിങ്ങിന് പോവാട്ടോ. ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ ഞങ്ങൾ റിട്ടേൺ ചെയ്യുള്ളൂ അവിടുന്ന്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് ടൈം ആട്ടോ ഞങ്ങൾ എല്ലാവരും ക്യാമ്പിങ്ങിന് പോകുന്നത്. അത് മാത്രമല്ല ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോവുകയാണ്. ഞങ്ങൾ ഒരുപാട് കാലം ഇതിനും പ്ലാൻ ചെയ്യുന്നു ക്യാമ്പിങ്ങിന് വേണ്ടി. പക്ഷെ ഇതുവരെ അതൊന്നെങ്കിൽ മക്കൾക്ക് വയ്യാതെയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് മുടങ്ങി പോകും. പക്ഷെ ഇന്ന് ദൈവം സഹായിച്ചൊരു കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവുകയാണ് ലവ് ലേക്കിലേക്ക്. ലവ് ലേക്കിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നേരെ എക്സ്പോ ലേക്കിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അവിടെ എത്തിയാലേ ഉള്ളൂ അവിടുത്തെ ലവ് ലേക്കിലെ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ നമുക്കിനി ലവ് ലേക്കിൽ എത്തിക്കാണല്ലേ അല്ലേ കുഞ്ഞുട്ടാ? ഹലോ, അങ്ങനെ ഞങ്ങൾ ഫൈനലി ലവ് ലേക്കിൽ എത്തിയിട്ടുണ്ട്. അവിടെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ ടെൻറ്റ് കെട്ടാനൊക്കെ. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തി. കുറച്ച് നേരം എത്തിയിട്ട് ഇപ്പോൾ ഇരുണ്ട് വരുന്നുണ്ട്. 5:45 ആയി സമയം. പക്ഷെ ഇപ്പം വേഗം ഇരുട്ടല്ലോ. അപ്പോൾ ഞങ്ങൾ നല്ല സ്പോട്ടിന് കേട്ടോ കണ്ടുപിടിച്ച് ടെൻറ്റ് കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ സ്പോട്ട് കാണിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ സ്പോട്ട്. ഞങ്ങളിതാ ഇവിടെയാണ് ടെൻറ്റ് കെട്ടാൻ പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ വലിയ ക്രൗഡഡ് ഒന്നുമല്ല, നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കണ്ടോ. നല്ല സ്പോട്ടാട്ടതാ. ഇവിടെ 1-2 ബെഞ്ചൊക്കെ ഉണ്ട്. ഞങ്ങളെ ലഗേജുകളൊക്കെ അവിടെയാണ് ഇറക്കിയിട്ടുള്ളത്. ക്യാമ്പിങ്ങിന് പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ലവ് ലേക്ക്. പക്ഷേ ലവ് ലേക്കിലെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തീരെ ലൈറ്റ് ഉണ്ടാവില്ല. ഒരു പൊടിക്ക് നമുക്ക് വെളിച്ചം കാണില്ല. അപ്പോൾ നമ്മൾ ബാറ്ററി ഫുൾ ചെയ്തിട്ട് ലൈറ്റോ കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് ക്യാമ്പിങ് ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. മണിക്കുട്ടി എന്താ കഴിക്കുന്ന? പഴംപൊരി കഴിക്കുക. ഞങ്ങൾ റീം ഒരുമിച്ചിട്ടെടുത്തത് അതെയാ. അതെ വ്ളോഗാണ്. ഇനി മണിക്കുട്ടി ഇവിടെ എല്ലാവരും ഭയങ്കര പ്രിപ്പറേഷനിലാണ്. മണിക്കുട്ടി അച്ചുകൂടിയിരിക്കുക. രാവിലെ നല്ല തണുപ്പായിരുന്നു, നല്ല മഞ്ഞുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഒരു 6 മണിയാകുമ്പോൾ എണീറ്റു. മക്കളെ ഒന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ ഒരു മോർണിംഗ് വാക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ എണീറ്റതാണ്. അപ്പം ഈ മോർണിംഗിലത്തെ ചില വീഡിയോസ് ഷേക്ക് ചെയ്തിട്ടുണ്ടാവും. കാരണം തണുത്തിട്ട് മര്യാദയ്ക്ക് ഫോൺ വരെ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഞങ്ങളൊരു 7 മണിയാകുമ്പോഴത്തേക്ക് നടന്നൊക്കെ എത്തി. അപ്പോഴേക്കും മക്കളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതവിടെ ബ്രഷിങ് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാപ്പി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറം സാൻഡ്വിച്ചിൻ്റെ പണി നടക്കുന്നുണ്ട്. സാൻഡ്വിച്ച് എന്ന് കേൾക്കുമ്പം വലിയ എന്താ ചിക്കനോ ബീഫോ എഗ്ഗോ വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് ഒന്നുമല്ല. നോർമലായിട്ട് കെച്ചപ്പ്, മയണൈസ്, കുക്കുംബറൊക്കെ വെച്ചിട്ട് ചെറിയ ചിപ്സൊക്കെ വെച്ചിട്ട് നടത്തുന്ന ഒരു ചെറിയ തട്ടിക്കൂട്ടൻ സാൻഡ്വിച്ച്. ഇതിന് വയറ് നിറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ബ്രെഡ് ഓംലേറ്റ് ആക്കണേ ആക്കാം, അല്ലെങ്കിൽ നോർമലായിട്ട് വെറും ഓംലേറ്റ് കഴിക്കുന്ന ആൾക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ അങ്ങനെ ബ്രെഡ് ഓംലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ കഴുകാൻ പോവാണ്. ഓംലേറ്റ് ഉണ്ടാക്കുന്ന ഫുൾ റെസ്പോൺസിബിലിറ്റി അഫ്സൽക്കാണ് ഏറ്റെടുത്തത്. മൂപ്പർക്കാണ് ഓംലേറ്റ് എന്തായാലും ഉണ്ടാക്കണം എന്ന് പറഞ്ഞത്. ഇത് കുട്ടികൾക്കുള്ള ഓംലേറ്റ് ഉണ്ടാക്കുകയാണ് ഇവിടെ. പിന്നെ മക്കളെയും കൊണ്ട് വെള്ളത്തിൽ പോയിട്ടുണ്ട്. മക്കൾ കാര്യമായിട്ട് ലവിലേക്ക് വന്നത് ഈ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇന്നലെ ഒന്നും കൊണ്ടുപോയിട്ടില്ല വെള്ളത്തിൽ, കാരണം വേഗം ഇരുട്ടാവുമല്ലോ ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ട്. അപ്പം തലേന്നൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുട്ടികളെ കുളിക്കാൻ വിട്ടു അവിടേക്ക്. ശില്പ ഏതെങ്കിലും രണ്ടാക്ക് അവസരം. മക്കളൊക്കെ കുളിച്ച് വരുമ്പോഴത്തേക്ക് ടെൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ എടുത്ത് വെച്ചു. ഞങ്ങൾ കുറച്ച് പേര് മാത്രമാണ് മക്കളെയും കൊണ്ട് വെള്ളത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ബാക്കി പകുതി പേര് ഇവിടെ ക്ലീനിങ്ങിന് നിന്നു. ഇതൊക്കെ എടുത്ത് വെച്ച് കാറിലെടുത്ത് വെക്കണം. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് തിരിച്ച്. അപ്പോൾ മണിക്കുട്ടിയൊക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അച്ഛൻ്റെ അടുത്തൊക്കെ എടുക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങളുടെ 2 ആഴ്ചേൻ്റെ പ്ലാനിങ് ആണ് ഈ ലവിലേക്ക്. 2 ആഴ്ചയിൽ അതിൻ്റെ മുകളിലെടുത്തു. അപ്പോഴേക്കും മക്കൾക്ക് ആർക്കെങ്കിലും വയ്യാതെ ആകുമ്പം ആ പ്ലാനൊക്കെ ക്യാൻസൽ ചെയ്യും. അപ്പം ഫൈനലി ഞങ്ങൾ ക്യാമ്പിങ്ങിന് വന്ന് ഞങ്ങൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റിലോടുകൂടിയാണ് വന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പം തിരിച്ച് ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് കാറിൽ വെക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമം, ട്രിപ്പ് നമ്മുടെ ക്യാമ്പിങ് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു സങ്കടം എല്ലാവരുടെ മുഖത്തുമുണ്ട്. അപ്പം പിന്നെ ലവിലേക്ക് ക്യാമ്പിങ്ങിന് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫുൾ ചാർജ് ചെയ്തിട്ടുള്ള ബാറ്ററി ഫുള്ളാക്കിയിട്ടുള്ള ലൈറ്റ് കൊണ്ടുവരിക. അപ്പം ക്യാമ്പിംഗ് ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ ക്യാമ്പിംഗ് വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.